ഷെഫ് മാസ്റ്റർ ജൂനിയറിന്റെ സൂപ്പർ എപ്പിസോഡ് എന്നാണ് ഞാനൊരു പക്ഷേ ഇതിനെ കാണാൻ പോകുന്ന ഒരു എപ്പിസോഡ്. ഒരു സൂപ്പർ ടാസ്ക്കാണ് ആക്ച്വലി, കാരണം ശരിക്കും വളരെയധികം ടഫായിട്ടുള്ള ഒരു ടാസ്ക്കാണ് ഇന്ന് അവർ കൊടുത്തേക്കുക. കാരണം ഒരു എന്താ പറയുക, സെമി ഫൈനലിന് മുമ്പേ ഉള്ള അല്ലെങ്കിൽ സെമി ഫൈനലിൽ നിന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു റൗണ്ട്. വെറൈറ്റീസ് ഓഫ് ബിരിയാണീസ്. നിങ്ങൾക്കറിയാം ബിരിയാണി എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ റൈസ് കുക്കിംഗ് ടൈം മുതൽ ലാസ്റ്റ് ദം ചെയ്തെടുക്കുന്ന വരെ 100% അറ്റൻഷനും കൊടുത്ത് പ്രിപ്പയർ ചെയ്യേണ്ട ഒരു ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ സപ്പോർട്ട് കൂടി ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഫുഡാണ് ബിരിയാണി. അപ്പോൾ ശരിക്കും ആ ടാസ്ക്കാണ് ഈ കൊച്ചു കുട്ടികൾക്ക് കൊടുത്തേക്കുന്നത്. ശരിക്കും കൊച്ചു കുട്ടികൾ എന്നുള്ള പ്രായത്തിൽ കവിഞ്ഞുള്ള പക്വത അവരിൽ ഓരോ എന്താ പറയുക റൗണ്ട് കഴിയുമ്പോഴും പ്രകടിപ്പിക്കുന്നുണ്ട്. അത് തന്നെയാണ് ആക്ച്വലി കൂടുതൽ കൂടുതൽ ശക്തമായിട്ടുള്ള പരീക്ഷണങ്ങൾക്ക് നമ്മളെ എന്താ പറയുക തയ്യാറാക്കുന്നത്, നമ്മൾ മുതിരുന്നത്. ഇന്ന് കൊടുത്തേക്കുന്ന ബിരിയാണി എന്നുള്ള റൗണ്ട്സിൽ എനിക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്, ഞാൻ അവിടുത്തെ പോയിട്ടില്ല, വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ശക്തമായ ശരീരഭാഷയിൽ തന്നെയാണ് അവർ അതിനെ കാണുന്നത്. ശരിക്കും എന്തൊക്കെ വെറൈറ്റീസ് ഉണ്ടെന്നുള്ളത് അവർ ചോദിച്ചാലേ അറിയാൻ പറ്റും. നിവേദ കുട്ടി മോളെ എന്ത് ബിരിയാണി ചെയ്യാൻ പോണേ? ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണി വീട്ടിൽ ചെയ്തോ? ഒരു പ്രാവശ്യമെങ്കിലും? ആ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ആ അമ്മ പറഞ്ഞു തന്ന മെനു ആണോ ഇത്? അതെ അതെ. അപ്പൊ ഇന്ന് നല്ല മാർക്ക് വാങ്ങിക്കുവോ? ആ വെരി ഗുഡ്, ഓൾ ദി ബെസ്റ്റ്, നന്നായിട്ട് ചെയ്. ഇനി ഒരു എക്സ്പെരിമെന്റ് അല്ല, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ആണ് നമ്മൾ പോകുന്നത്. സൈസ് കൊണ്ടും പ്രിപ്പറേഷൻ കൊണ്ടും എല്ലാം കൊണ്ടും ഡിഫറെന്റ് ആണ്. മക്കൾ എന്ത് ചെയ്യാൻ പോണേ, എന്ത് ബിരിയാണിയാ? അറേബ്യൻ ബിരിയാണി. അറേബ്യൻ ബിരിയാണിയോ? എന്താ ഈ അറേബ്യൻ ബിരിയാണി പ്രത്യേകത? അറേബ്യൻ ബിരിയാണി അറബിക് സ്റ്റൈലിൽ ചെയ്യും. അറബിക് സ്റ്റൈലിൽ ചെയ്യാനോ? ഓക്കെ വെരി ഗുഡ്. എന്താ പ്രത്യേകത വരുന്ന സാധാരണ ബിരിയാണിയിൽ നിന്നും? പ്രത്യേകത ഇതിലെ ബിരിയാണിയിലേക്ക് ക്യാരറ്റ് ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ആ നമുക്ക് കഴിച്ചു നോക്കുമ്പോൾ മനസ്സിലാകും അല്ലേ പ്രത്യേകത എന്താണെന്ന്. അതാണല്ലേ നമ്മൾ സർപ്രൈസ്. അറേബ്യൻ ബിരിയാണി സർപ്രൈസ് ആയിട്ട് തരാമെന്നാണ് നമ്മുടെ കുഞ്ഞ് സൂപ്പർ സ്റ്റാർ പറഞ്ഞേക്കുന്നത്. ആ സർപ്രൈസ് കാണാൻ ഞാൻ വെയിറ്റ് ചെയ്യാൻ ആകാംക്ഷയോടെ കാത്തിരിക്കട്ടെ. സർപ്രൈസ് ആയിരിക്കുമോ? ആ വെരി ഗുഡ്. ജോ ജ്യോതിക, എന്ത് ബിരിയാണി മോളെ? തലശ്ശേരി ദം ബിരിയാണി. തലശ്ശേരി ദം ബിരിയാണി. ദം ചെയ്യുമ്പോഴാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. തലശ്ശേരി ബിരിയാണി ആൾമോസ്റ്റ് എല്ലാവരും കഴിച്ചിട്ടുണ്ട് അല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും ടേസ്റ്റും അറിയാം. ഓക്കെ, മോള് വീട്ടിൽ ചെയ്തു ഇത്? ആരാ പഠിപ്പിച്ചത്? ഇത് എനിക്കൊരു ടീച്ചറുണ്ട്, അവരെനിക്ക് പഠിപ്പിച്ചത്. ഈ കുക്കിങ്ങിന് വേണ്ടിട്ട്? കുക്കിങ് അറിയുന്ന ടീച്ചർ. വെരി ഗുഡ്. എന്നിട്ട് വീട്ടിൽ പ്രാക്ടീസ് ചെയ്തോ? നല്ല അഭിപ്രായമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഓക്കെ, ഈ ആത്മവിശ്വാസത്തോടെ ചെയ്താൽ മതി. ഇവിടെ ചിപ്പി കൊണ്ടുവച്ചിട്ടുണ്ട്. ചിപ്പി ബിരിയാണി അല്ലേ മോളെ? ആണോ? കല്ലുമക്കായ. ഓക്കെ, ചിപ്പി എന്ന് പറയും ഞങ്ങളതിന്. മസിൽസ് കേട്ടോ. ഓക്കെ, കല്ലുമ്മക്കായ ബിരിയാണിയാണ്, വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ബിരിയാണിയാണ്. പിന്നെ എവിടംപുരായി സ്റ്റേജ്? ഇത് ഡെക്കറേഷനുള്ള ഓനിയൻ ഫ്രൈ ചെയ്യുന്നു. അതെ, അത് കഴിഞ്ഞ് കല്ലുമ്മക്കായ ഫ്രൈ ചെയ്യാൻ പോകുന്നു. കല്ലുമ്മക്കായ ഫ്രൈ. റൈസിന്റെ ഒക്കെ എന്തായി? റൈസ് അവിടെ വരെ എത്തിയില്ല. ഓക്കെ ഓക്കെ ഓക്കെ. അത് ഈ ശല്യം ചെയ്ത അങ്ങൾ പോവോ? അങ്ങനെ പറയത്തില്ല. സാറ് ഇവിടെ നിന്നാല് സാറ് വെറുതെ എടുക്കലേ ഉണ്ടാവുള്ളു, വായല് വെള്ളം ഒരിട്ട് അല്ലാണ്ട് ഒന്നും കിട്ടില്ല. സാറ് വെറുതെ നിൽക്കുകയുള്ളു, വെള്ളം കുടിക്കേണ്ടി വേറെ ഒന്നും കിട്ടില്ല. എന്ത് ബിരിയാണിയാണ്? ചിക്കൻ ബിരിയാണി. ഇന്ന് ഒരുപാട് ചിക്കൻ ബിരിയാണി ഉണ്ട്. തലശ്ശേരി ചിക്കൻ ബിരിയാണി ഉണ്ട്, എറണാകുളം ചിക്കൻ ബിരിയാണി. അതാണ് ചെയ്യാൻ പോലെ ഒരു പേരിട്ടിട്ട്. കല്ലുമ്മക്കായ ഉണ്ട്, പിന്നെ ഒരു അറേബ്യൻ വനിത ചെയ്യുന്ന അറേബ്യൻ ബിരിയാണി ഉണ്ട്. ഇന്ന് സ്പെഷ്യാലിറ്റി ഒന്നുമില്ല, നോർമൽ ചിക്കൻ ബിരിയാണി അല്ലേ. വീട്ടിൽ ചെയ്തു നമ്മള് എത്ര വർഷം ചെയ്തു? ആണോ? ഓ വെരി ഗുഡ്. അപ്പൊ നിറയെ പ്രാക്ടീസ് ചെയ്തിട്ട് വന്നു നിൽക്കുകയാണ്. നല്ല പ്രാക്ടീസ് ചെയ്ത ചിക്കൻ ബിരിയാണി, നല്ല കോൺഫിഡൻസ്. മഷ്റൂം ബിരിയാണി മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
അപ്പോഴാണ് ഫസ്റ്റ് ടൈമാണ് അറ്റംപ്റ്റ് ചെയ്യുന്നത്. ആര് അറ്റംപ്റ്റ് ചെയ്തത്? താൻ. മമ്മി. മമ്മി മമ്മിക്ക് എവിടെ നിന്ന് കിട്ടിയത്? എവിടെ നോ കിട്ടി. മമ്മി പരീക്ഷ നല്ലായിരുന്നോ? അച്ഛൻ എന്ത് പറഞ്ഞു? വേറെ ആരൊക്കെ കൊള്ളാന്ന് പറഞ്ഞു? ചേച്ചി. ചേച്ചിയും കൊള്ളാന്ന് പറഞ്ഞു. വെരി ഗുഡ്. നമ്മുടെ നളൻ പ്രോൺസ് ആണ്. പ്രോൺസ് ബിരിയാണി. പ്രോൺസ് സീ ഫുഡ്. എന്തൊക്കെയുണ്ട് അത്? പ്രോൺസ് ഉണ്ട്, നെമ്മീനുണ്ട്. പ്രോൺസും നെമ്മീനും ഉണ്ട്. ഓക്കെ. അതിന്റെ ബേസ് ആയിട്ടുള്ള ബിരിയാണിയാണ്. റൈസ് കുക്ക് ചെയ്ത് കഴിഞ്ഞ റൈസ് പാകം കറക്റ്റാണെന്ന് അറിയത്തില്ല. ഞാൻ ഓക്കെ റൈറ്റ്. ഏഴ് ഡിഫറെൻറ്റ് ബിരിയാണി ആയിരിക്കും ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. അറേബ്യൻ ചിക്കൻ ബിരിയാണി, പിന്നെ തലശ്ശേരി ദം ബിരിയാണി, മഷ്റൂം ബിരിയാണി, ചിപ്പി ബിരിയാണി, സീ ഫുഡ് ബിരിയാണി. ഒരു ബിരിയാണിയുടെ കലവറ തന്നെയാണ് ഇന്ന് ശരിക്കും നമ്മുടെ ജൂനിയർ എന്ന് പറയുന്ന ഈ മിടുക്കി കുട്ടികൾ ചെയ്യാൻ പോകുന്നത്. ശരിക്കും നേരത്തെ പറഞ്ഞ പോലെ വായിൽ വെള്ളം ഊറി വെയിറ്റ് ചെയ്യാണ്, കാത്തിരിക്കുകയാണ്. ബിരിയാണി റൗണ്ടാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ഐറ്റമാണ് ഇവിടെ ബിരിയാണി എന്ന് പറയുന്നത്. എന്ത് ബിരിയാണി? മഷ്റൂം ബിരിയാണി. മഷ്റൂം ബിരിയാണി. ശരിക്കും ഈ മഷ്റൂം ബിരിയാണി ഇവിടെ ഉണ്ടാക്കാനുള്ള കാരണം എന്താണ്? ബിരിയാണി റൗണ്ടാകുമ്പോൾ വെറൈറ്റി ആയിട്ട്. മമ്മി പറഞ്ഞു. ഓ ശരിയാണ്. ഇതൊക്കെ ഭയങ്കര നല്ല വെറൈറ്റി ആയിരിക്കാൻ വഴിയുണ്ട്, കാരണം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. എന്താണ്? സീ ഫുഡ് ബിരിയാണി. സീ ഫുഡ് ബിരിയാണി. ഞാൻ എന്താ സാധനം എന്ന് ചോദിച്ചില്ല, എന്തൊക്കെയുണ്ട് വിശേഷം എന്നാ ചോദിച്ചത്. എങ്ങനെയുണ്ട്? റൗണ്ടൊക്കെ എങ്ങനെ അടിച്ചു കളിക്കണേ? നിങ്ങള് സീ ഫുഡ് എന്ന് പറയുമ്പോ എന്തൊക്കെ സാധനമായിരിക്കും? പ്രോൺസും നെമ്മീനും. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. മൂക്കടപ്പാ. ഇപ്പൊ ഒരു രക്ഷയില്ല. ഇവിടെ നിന്നിട്ടാണെങ്കിൽ മനുഷ്യന്റെ കൊതിയെല്ലാം കൂടി. ഉറങ്ങെടുത്തോട്ടെ. ചൂട് കുറച്ചുണ്ടാക്കാൻ പറ്റില്ല. ഓക്കെ, ഒന്നും പറയണ്ട. ഞാൻ മണത്തിൽ കൂടി ഇങ്ങനെ പിടിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. എന്താണ് ഈ ഉണ്ടാക്കുന്ന ബിരിയാണി സാധനം? തലശ്ശേരി ദം ബിരിയാണി. തലശ്ശേരി ദം ബിരിയാണി. അപ്പൊ ദം ബിരിയാണിയുള്ള സാധനമൊക്കെ ഉണ്ട് ഇവിടെ. എന്തുട്ട് അതൊക്കെ സസ്പെൻസാ? എന്റെ കത്ത. ഇവിടെ എല്ലാരും സസ്പെൻസ് കളി കളിച്ചോണ്ടിരിക്കുന്നത്. നേരത്തെ ചേട്ടാ ഇറങ്ങിപ്പോയപ്പോ സസ്പെൻസ് ആണെന്നാരോ പറഞ്ഞെന്ന് പറഞ്ഞിട്ട്. എന്താണ്ടാക്കണേ? ചിക്കൻ ബിരിയാണി. ബിരിയാണി ആണെന്ന് മനസ്സിലായി. ചിക്കൻ ബിരിയാണി ആണല്ലേ. എവിടം വരെ? സാലഡ് ഉണ്ടാക്കിയാ മതി. ഇപ്പൊ അതും കഴിഞ്ഞ് ഞാൻ കഴിച്ചാൽ മാത്രം മതി. വേറൊന്നും ചെയ്യണ്ടായില്ല. അതെ. ഓ ആരാണ്? കല്ലുമ്മക്കായ്. ഓ തൻ്റെ അടുത്ത് മാത്രം ഞാൻ വന്നില്ല അല്ലേ. ഈ കല്ലുമ്മക്കായയെ കുറിച്ച് എന്തെങ്കിലും ഈ കടങ്കഥയൊക്കെ ഉള്ളതായിട്ടുണ്ടോ? എന്തോ തോടിൻ്റെ പുറത്ത് കക്കയോ അല്ല കക്കയുടെ പുറത്ത് ഇറച്ചിയോ അങ്ങനെ എന്തോ സാധനം. എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ഓർമ്മയില്ലാത്തോണ്ട് ഞാൻ അങ്ങോട്ട് ചോദിച്ചേ. എനിക്ക് ഓർമ്മയില്ല. ഇവിടെ ആർക്കെങ്കിലും ഉള്ളതായിട്ട് അറിയോ? കക്ക ഉത്തരമായിട്ട് വരണ എന്തെങ്കിലും ഒരു കടങ്കഥയോ മറ്റോ? ഏ സാർ ആദിത്യ, ഈ കക്ക ഉത്തരമായിട്ട് വരണ എന്തെങ്കിലും ഒരു കടങ്കഥ ഉള്ളതായിട്ടുണ്ടോ? കാക്കയല്ല, കക്കയാണ് ഞാൻ ഉദ്ദേശിച്ചത്. കല്ലുമ്മക്കായ എന്ന് പറഞ്ഞാൽ തോടിന്റെ പുറത്ത് ഇറച്ചിയോ ഇറച്ചിയുടെ പുറത്ത് തോടോ ഇങ്ങനെന്തോ സാധനം വെച്ച് ചോദ്യം. അത് മൂക്ക. എന്റെ കർത്താവേ, മൂക്കിനെവിടെ തോട്? അയ്യോ അതല്ല, എന്തോ പുറത്ത് തോടോ എങ്ങനെയാണ്? മുട്ടയായിരിക്കും. അപ്പൊ അകത്ത് ഇറച്ചി എന്ന് പറയണ അപ്പൊ എന്തായിരിക്കും സാധനം? ക്രാബായിരിക്കും. ക്രാബായിരിക്കും.
എന്തായാലും ഞാനിപ്പോൾ വെയിറ്റ് ചെയ്യുന്നത് ഇവരെല്ലാവരും ബിരിയാണി ഉണ്ടാക്കി വന്നതിന് ശേഷം അവിടെ ജഡ്ജിങ് ടൈമിൽ എനിക്കിത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും വെയിറ്റ് ചെയ്യുന്നത്. അത്രത്തോളം മണം ഇവിടുന്ന് വരുന്നുണ്ട്. പക്ഷേ ടി വി കൂടെ ആൾക്കാർ കാണുമ്പോൾ അറിയണ്ടാവില്ല എങ്ങനെയുണ്ട് മണമൊക്കെ. മണമൊക്കെ ഇഷ്ടമാണോ? ഒരു പക്ഷെ ഞാൻ കൂടുതലായിട്ടും ഒരു ഫുഡ് വീട്ടിലുണ്ടാക്കുമ്പോൾ ഈ മണം കൊണ്ടൊരു പകുതി കൂടുതലായിട്ട് ഞാൻ അതിനെ ഒരുപാട് ആസ്വദിച്ചായിരുന്നു. ഫുഡ് കഴിക്കാൻ നേരത്തെ വരുമ്പോൾ രണ്ട് തുള്ളി അകത്തേറ്റുമ്പോഴേക്കും വയറ് നിറഞ്ഞു. ഫുഡ് നന്നായിട്ട് കഴിക്കും? ചിലപ്പോഴൊക്കെ കഴിക്കാറുള്ളൂ, എപ്പോഴും കഴിക്കാറില്ല. എൻ്റെ അനിയത്തിയാണെങ്കിൽ തൻ്റെ കാലത്ത് കുറച്ചുകൂടെ പ്രായമുണ്ട്, ആള് ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ ഒന്നും കഴിക്കില്ല. ആൾക്ക് ഫുഡ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആള് ഇതുപോലെ കുറച്ച് സാധനമൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കയറി ഇറങ്ങി കഴിക്കുക എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഉണ്ടാക്കി അവൾ അടുക്കളയിൽ കയറ്റി വെക്കും. എട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കൊച്ചൊരു പാത്രത്തിൽ എടുത്തുകൊണ്ട് വന്നിട്ട് അവൾ കുറച്ച് കഴിക്കും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കും. എന്നാലും എന്നെക്കാളും കുറച്ചുകൂടെ ആരോഗ്യമുണ്ടെന്ന് തോന്നുന്നു. വേറെ എന്തെങ്കിലും പരിപാടി ഇഷ്ടമാണോ ഫുഡ് പാചകം അല്ലാതെ? എന്താണ് ആങ്കറിങ്ങിനൊക്കെ ഇഷ്ടമാണ്? എൻ്റെ അമ്മ എവിടെന്നാ പഠിക്കുന്നത്? അമ്മ ഫാമിലി നല്ല സപ്പോർട്ടാ. ഫാമിലി നല്ല സപ്പോർട്ടാ? കഴിച്ച് സഹായിക്കുമോ അതോ പറഞ്ഞ് തന്ന് സഹായിക്കും? രണ്ടും സഹായിക്കും. ഏറ്റവും ഇഷ്ടം ആരാണ് ഉണ്ടാക്കുന്ന ബിരിയാണി? ഏറ്റവും കൂടുതൽ ഇഷ്ടം ആർക്കാണ് വീട്ടിൽ? അത് എല്ലാവരും കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറയാം. പിന്നെ തെറ്റുണ്ടെങ്കിൽ അത് തുറന്ന് പറയുകയും ചെയ്യും. ഓ എങ്കിലെല്ലാം പ്രാവശ്യം അങ്ങനെ ചെയ്യാൻ പറ്റും. ഓ അതൊരു സത്യമാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പറ്റി. ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആർക്കായിരിക്കും? അതിപ്പോ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം തന്നെ പാരന്റ്സ് കണ്ടില്ലേ. എന്നാലും അച്ഛനാണോ അമ്മയ്ക്കാണോ അനിയനുണ്ടോ? അനിയനും അനിയത്തിയായിരുന്നോ? അനിയനുണ്ട്. അനിയനെന്താ അഭിപ്രായം? അനിയൻ എന്നെ കളിയാക്കാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊള്ളില്ലാന്നൊക്കെ പറയും. കൊള്ളില്ലാന്നൊക്കെ പറയും. കളിയാക്കാനല്ല എന്നുള്ള കാര്യം കളിയാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നെന്നുള്ള കാര്യം എനിക്കറിയാം. ഓ അറിയാം. അപ്പൊ ശരിക്കും നല്ലതാണെന്നൊരു ആത്മവിശ്വാസം ഉണ്ട്. പിന്നെ വെരി ഗുഡ്, നല്ല കാര്യം. കശുവണ്ടി? ഞാനൊരു കൊതിയനാണെന്ന് ഇവർക്കെല്ലാം വിളിയിട്ട് ഞാൻ കേറി വരുന്ന ഉടനെ കശുവണ്ടി തന്നെ അവിടെയെന്ന്. ഇപ്പൊ ഞാൻ സഹായിച്ചിട്ട് ഇനി ജയിച്ചു വേണ്ട, ഞാൻ പോവാ. എന്താണ് പരിപാടി? എവിടം വരെ? സ്റ്റേജ് കൊണ്ട് വെച്ചാ മതി, അത്രേ ഉള്ളൂ. ഏകദേശം എല്ലാരും ലാസ്റ്റ് സ്റ്റേജൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ അവിടെ പോയി നിന്ന് അതൊക്കെ കഴിച്ചെന്ന് അവരെ സഹായിച്ചാൽ മാത്രം മതി. എന്നാലും ഞാനൊക്കെ വെയിറ്റ് ചെയ്യാണ്. ഞാനിവിടെ രണ്ട് മൂന്ന് വട്ടം സൂചിപ്പിച്ചു, അസാധ്യ മണമാണ് വരുന്നത്. ഈ ടേസ്റ്റിൽ വളരെ മോശമായാലും മണത്തിൻ്റെ കാര്യത്തിൽ 100-100 മാർക്ക്.